മാറി വന്ന് രണ്ട് ദണ്ടുകളും രണ്ട് വശത്തേക്ക് മാറി വരികയും ചെയ്യും. നമുക്ക് ഒരു കിണർ കുഴിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാവും. പക്ഷെ പല സ്ഥലങ്ങളിലും ഒരുപാട് തൊടികൾ വെട്ടിയിട്ട് കിണർ കിണറ്റിൽ വെള്ളമില്ലാത്തൊരവസ്ഥകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിലുപരി പണ്ട് കാലങ്ങളിൽ കിണറ്റിൻ്റെ സ്ഥാനം കാണുന്നത് ഒരു പ്രത്യേക എന്താണ് പാലയുടെ കമ്പ് ഉപയോഗിച്ചിട്ട് പഴയ ആൾക്കാർ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒരു ചെമ്പ് ദണ്ട് വെച്ചിട്ട് നമുക്ക് സ്ഥാനം കാണുകയും, സ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു നാല് സ്ഥാനങ്ങളാണ് കിണറ്റിന് വേണ്ടത്. അത് കറക്റ്റായിട്ട് മീനൻ രാശി, കുംഭം രാശി, അതുപോലെ തന്നെ ഇടവം രാശി വരും. അപ്പം മീനൻ രാശിയിലോ അല്ലെങ്കിൽ കുംഭം രാശിയിലോ ഇടവ രാശിയിലോ എവിടെയാണ് നമുക്ക് ഉത്തമം എന്നുള്ള സ്ഥലത്ത് വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതെൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ട് ചെമ്പ് ദണ്ടാണ്. അത് ഉപയോഗിച്ചാണ് ഇത് മുമ്പോട്ട് നടന്നു പോകുന്നതിനനുസരിച്ച് ഈ ചെമ്പ് ദണ്ടുകൾ അടുക്കുകയും ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നീരുറവ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇതാണ് ചെമ്പ് ദണ്ട്. ഞാനൊരു പ്രത്യേക അനുഭാഗ നീളത്തിൽ അത് കട്ട് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. കയ്യിലൊന്നുമില്ല, ഒന്നും ഫ്രീ ആയിട്ടാണ് അത് എൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്നത്. ഇത് ഞാൻ മുമ്പോട്ട് നടന്നു പോവുകയാണ്. ഇപ്പം ഇവിടെ വെള്ളമില്ല, അതാണ് നേരെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ വെള്ളമുള്ള സ്ഥലം വരുമ്പോൾ അതിൻ്റെ ഒരു ചലനം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ചെറിയ ചലനമുണ്ട്, വെള്ളമുണ്ട്, എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു ഒരു ചലനമില്ല. കുറച്ചുകൂടി മുമ്പോട്ട് പോയി നോക്കാം. ഇവിടെ പൂർണ്ണമായിട്ടും വെള്ളമുള്ള സ്ഥലമാണ്. കയ്യിലൊന്നും ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് നമ്മളിത് കമ്പി ഇങ്ങനെ പിടിച്ചിരിക്കുന്നു, പക്ഷെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ തിരിഞ്ഞതാണ്. അത് വെള്ളത്തിന്റെ ചലനത്തിന്റെ രീതി പ്രതിവിധിക്കാണ് ഈ ഈ ചലനം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെമ്പ് കമ്പി. കുറച്ചുകൂടി മുമ്പോട്ട് പോവാം. അപ്പോൾ എൻ്റെ ഇടത് കൈ ഇരിക്കുന്നതും കൂടി നല്ല നല്ല രീതിയിൽ ചലിക്കുകയാണെങ്കിൽ അവിടെ നല്ല രീതിയിലുള്ള നീരുറവ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഉണ്ട്, ഇവിടെ നല്ല രീതിയിൽ രണ്ട് കമ്പികളും കറക്റ്റ് അനുഭവത്തില്. ഭയങ്കര അത്ഭുതമാണല്ലോ. കൈ കൈ അനങ്ങുന്നു, ഒന്നും ചെയ്യുന്നില്ല. അത് നോക്കിക്കോളാം, നിങ്ങൾക്ക് നോക്കാം. ഇതിവിടെ കറക്റ്റ് വെള്ളം ഉള്ള സ്ഥലമാണ്. ഇവിടെ കുഴിച്ച കൃത്യമായിട്ട് കിണറ്റിന് കിണറ്റിന് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വെള്ളം കിണറിന് ഒരു സ്ഥാനം കാണുകയും അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം കണ്ടെത്തുകയും ചെയ്യുന്ന ഈ ഒരു ഇതിലേക്ക് എന്തുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്? അപ്പൊ ആൾക്കാർ ഒരുപാട് പേര് ഇപ്പൊ താങ്കൾ പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് വെള്ളം അല്ലെങ്കിൽ കിണറിന്റെ സ്ഥാനം കണ്ടെത്താനും വെള്ളത്തിന്റെ ലഭ്യത കണ്ടെത്താനും ഒക്കെ. അപ്പൊ എങ്ങനെയാണ് ഇതിലോട്ട് വന്നത്? ഇത് എന്റെ അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാലത്ത് വെള്ളത്തിന് വെള്ളം കണ്ടുപിടിക്കാൻ അന്ന് പാലക്കമ്പ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രക്രിയയാണ്. പക്ഷെ അത് കുറച്ചുകൂടി ഒന്ന് വിപുലീകരിച്ചിട്ടാണ് ഈ ഒരു ചെമ്പ് ദണ്ടില് ഇങ്ങനൊരു സംഭവം ചെയ്തത്. ഓക്കെ, അപ്പൊ നമുക്കത് ഒന്നുകൂടെ അതിന്റെ ക്ലോസപ്പിൽ ഒന്ന് കാണാം. അത് ഭയങ്കര അത്ഭുതമാണ്. അത് ഇതിപ്പോ നേരെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഇത് വെള്ളം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ഞാൻ ഒന്നുകൂടെ ബലപ്പിച്ചാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അത് ഇങ്ങനെ തന്നെ വെള്ളം ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കുകയും അത് ചലിക്കാതെ നിൽക്കുകയും ചെയ്യും. പക്ഷെ വെള്ളം ഉണ്ടെങ്കിൽ ഈ കമ്പനം ഇങ്ങനെ ചലിച്ചുകൊണ്ട് ഈ സംഭവം ഇങ്ങനെ മാറി വന്ന് രണ്ട് ദണ്ടുകളും രണ്ട് വശത്തേക്ക് മാറി വരികയും ചെയ്യും ഇങ്ങനെ. ഓക്കെ, താങ്ക് യു. അപ്പൊ ഇനി ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താങ്കളുടെ സഹായം വേണമെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം അല്ലേ. അവര് വിളിച്ചോട്ടെ, അവര് എവിടെ ആയിരുന്നാലും നമുക്ക് പോയിട്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. എന്റെ സ്വന്തം കിണർ സ്ഥാനം കണ്ട് വെള്ളം നിർണയിച്ചതും ഞാൻ ഈ പ്രക്രിയ ഉപയോഗിച്ചാണ്. വെള്ളം ഇഷ്ടംപോലെ ഇപ്പോ 13 തൊടിയിൽ വെള്ളം കാണുകയും 5 ദിവസം കഴിഞ്ഞ് തുറന്നപ്പോൾ ഏകദേശം 7 അടി പൊക്കം വെള്ളം ഷുവറായിട്ട്, അതും മീനത്തിൽ നല്ല ഉണക്ക് സമയത്ത്. ഓക്കെ ഓക്കെ, താങ്ക് യു.